നമസ്കാരം. നമസ്കാരം. ഞാൻ മറ്റേ രാജരാജേശ്വരി ചാനലിൽ നിന്നാണ്. ഇതിൽ നിന്നൊരു ലഡു നിങ്ങളെടുത്ത് കഴിക്കണമെങ്കിൽ നിങ്ങൾക്ക് 100 രൂപ എടുക്കാം. ഒരെണ്ണം എടുത്ത് കഴിച്ചാൽ 100 രൂപ കിട്ടും. 100 രൂപ കിട്ടും അല്ലേ? 100 രൂപ എടുക്കാം. ഇനി ഒരു ലഡു കൂടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും 100 രൂപ കിട്ടും. അപ്പൊ ഇത് ഇത്രയും പൈസ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? അതിൽ 2 ലഡു എടുത്തിട്ട് ബാക്കി 200 രൂപ വെച്ചിരുന്നാൽ മതി. അത് മറ്റേ അനുവണ്ണത്തിന്റെയും ബദ്രീരെയും ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്ത 200 രൂപ എടുക്കാം. 200 രൂപ കിട്ടും. ആ ഓക്കെ. A few moments later. ആഹാ എനിക്കല്ലേ ചക്കരക്കുറ്റി. എടാ നിന്റെ അടുത്ത് ആരും പറയിട്ടില്ലേ പുറത്തുനിന്ന് ആരെങ്കിലും എന്തെങ്കിലും തന്നാ മേടിച്ച് തിന്നെടുത്തെന്ന്? ഇല്ലേ? പറയില്ലേ? ഇല്ല. എടാ ഒരു 100 രൂപ നിനക്ക് തരണമെങ്കിലേ അതിന്റെ പ്രോഫിറ്റ് എനിക്ക് ഉള്ളതുകൊണ്ടാണ് ഞാൻ തരുന്നത്. മറ്റേ വെട്ട് വെച്ച് ചുറ്റിലെടുത്ത എന്തിന്? കുറച്ച് നെയ്യെ കൊണ്ടല്ലേ ചെത്തി കളയാ. ചെത്തും ചെത്തും ചെത്തും